പ്രിയമുള്ളവരെ, ഇന്ന് ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം. ലോകത്തെ ഓരോ രാജ്യങ്ങളും തങ്ങളുടെ മാതൃഭാഷയെ ആദരിക്കുന്ന ദിവസം. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രഭാഷ ഹിന്ദിയാണെങ്കിലും നമ്മൾ കേരളീയരുടെ മാതൃഭാഷ മലയാളമാണല്ലേ. നമ്മുടെ മലയാളത്തെ പെറ്റമ്മയെപ്പോലെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ എല്ലാവരും. എന്നിരുന്നാലും ഈ പുതുതലമുറയിലെ ചില മാതാപിതാക്കൾ, എല്ലാവരും അല്ല കേട്ടോ, എൻ്റെ കുട്ടിക്ക് മലയാളം ശരിക്കും അറിയില്ല, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് മലയാളത്തിനാണ് ഏറ്റവും കുറവ് മാർക്ക് എന്നൊക്കെ അഭിമാനത്തോടെ പറയുന്നത് ചില സന്ദർഭങ്ങളിലൊക്കെ കേൾക്കാനിടയായിട്ടുണ്ട്. സത്യത്തിൽ ഇത് ഏറെ ഖേദകരമായ ഒരവസ്ഥയാണ്. ഇനിയുള്ള കാലം ജീവിത മുന്നേറ്റത്തിന് വിദേശ ഭാഷയായ ഇംഗ്ലീഷും മറ്റിതര ഭാഷകളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരവും നമ്മുടെ ചരിത്രകാരന്മാരും ഭാഷാ പണ്ഡിതന്മാരും സാഹിത്യ ശ്രേഷ്ഠന്മാരുമൊക്കെ രചിച്ചു വെച്ചിട്ടുള്ള വിലമതിക്കാനാകാത്ത അറിവുകളെയും പരിചയപ്പെടണമെങ്കിൽ തീർച്ചയായും നമ്മുടെ കുട്ടികൾ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെ പഠിക്കുക തന്നെ വേണം. ഇത് എല്ലാ മാതാപിതാക്കളും അല്ലെങ്കിൽ മുത്തശ്ശിയും മുത്തച്ഛന്മാരും ഒക്കെ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കി ചെയ്യേണ്ടുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ന് മാതൃഭാഷാ ദിനത്തിൽ ഒരു കവിത കേൾക്കാം നമുക്ക്. കവിത മാതൃഭാഷ. കവയത്രി പ്രേമ ശ്രീകുമാർ രാമനാട്ടുകര. മലയാള നാടിൻ പുണ്യം നുകർന്നു ഞാൻ മലയാള ഭാഷയെ സ്നേഹിക്കുന്നു. മലയാളമാണെൻ്റെ മാതൃഭാഷയെന്ന് അഭിമാനമോടെ ചൊല്ലിടുന്നു. മലയാള നാടിൻ പുണ്യം നുകർന്നു ഞാൻ മലയാള ഭാഷയെ സ്നേഹിക്കുന്നു. മലയാളമാണെൻ്റെ മാതൃഭാഷയെന്ന് അഭിമാനമോടെ ചൊല്ലിടുന്നു. ആദ്യമായി നാവിൽ ഹരിശ്രീ കുറിച്ച മലയാളമാണെൻ്റെ മാതൃഭാഷ. അമ്മ എന്നുള്ള രണ്ടക്ഷരത്തിൽ അക്ഷരജ്ഞാനം നേടിയ ഭാഷ. ആദ്യമായി നാവിൽ ഹരിശ്രീ കുറിച്ച മലയാളമാണെൻ്റെ മാതൃഭാഷ. അമ്മ എന്നുള്ള രണ്ടക്ഷരത്തിൽ അക്ഷരജ്ഞാനം നേടിയ ഭാഷ. മലയാളം എന്നൊരു പേരു കേട്ടാൽ കോരിത്തരിക്കും തനുവും മനൂവും. ശ്രേഷ്ഠമാം മലയാള ഭാഷയെന്നും അമ്മിഞ്ഞപ്പാൽ പോൽ മധുകിനിയും. മലയാളം എന്നൊരു പേരു കേട്ടാൽ കോരിത്തരിക്കും തനുവും മനൂവും. ശ്രേഷ്ഠമാം മലയാള ഭാഷയെന്നും അമ്മിഞ്ഞപ്പാൽ പോൽ മധുകിനിയും. അമ്മയ്ക്കു തുല്യമീ മലയാള ഭാഷയിൽ മുഗ്ധമാം കാവ്യങ്ങളേറെ പിറന്നു. ഭാഷകൾ പലതരമെന്നാകിലും മിഴിവേകുന്നു മലയാള ചാരുത. അമ്മയ്ക്കു തുല്യമീ മലയാള ഭാഷയിൽ മുഗ്ധമാം കാവ്യങ്ങളേറെ പിറന്നു. ഭാഷകൾ പലതരമെന്നാകിലും മിഴിവേകുന്നു മലയാള ചാരുത. മലയാള കവിതയിൽ നിറഞ്ഞിരിക്കും മലയാള ഭാഷ തൻ മഹിമയെന്നും. അറിവിൻ വാതായനം തുറന്നിടുന്ന അക്ഷരക്കൂട്ടാണ് കവിതയെന്നും. മലയാള കവിതയിൽ നിറഞ്ഞിരിക്കും മലയാള ഭാഷ തൻ മഹിമയെന്നും. അറിവിൻ വാതായനം തുറന്നിടുന്ന അക്ഷരക്കൂട്ടാണ് കവിതയെന്നും. പല പല ഭാഷകൾ അറിയുമെന്നാകിലും മറക്കരുതാരും തൻ മാതൃഭാഷയെ. പെറ്റ
പെറ്റമ്മയെ മറക്കുന്നതിനു തുല്യം മാതൃഭാഷയെ മറന്നിടുകിൽ. പല പല ഭാഷകൾ അറിയുമെന്നാകിലും മറക്കരുതാരും തൻ മാതൃഭാഷയെ. പെറ്റമ്മയെ മറക്കുന്നതിനു തുല്യം മാതൃഭാഷയെ മറന്നിടുകിൽ. മലയാള നാടിൻ പുണ്യം നുകർന്നു ഞാൻ മലയാള ഭാഷയെ സ്നേഹിക്കുന്നു. മലയാളമാണെൻ്റെ മാതൃഭാഷയെന്ന് അഭിമാനമോടെ ചൊല്ലിടുന്നു.